ഹലോ അസ്സലാമു അലൈക്കും. ഉമ്മു ഹന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മസാല ഇഡലിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ആദ്യം നമുക്ക് മസാല ഉണ്ടാക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്നും നമുക്ക് മൊരിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇവിടെ മുരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒരു സവാള ചെറുതായി കട്ട് ചെയ്തത് അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പം നമ്മുടെ സവാളയൊക്കെ ഇവിടെ ഒന്ന് നന്നായി വാടി വരണം കേട്ടോ. അപ്പം നമ്മുടെ സവാളക്കട വാടിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കഷ്ണം ക്യാബേജ് ഒരു ക്യാരറ്റ് ഇത് ചെറുതായി കട്ട് ചെയ്തതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രീൻ പീസും പിന്നെ ക്യാപ്സിക്കം ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് വഴറ്റി വേവിച്ചെടുക്കാം. അപ്പം ഞാൻ ഇതിലേക്ക് 3 പുഴുങ്ങിയ പൊട്ടാറ്റയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് നന്നായി പൊടിച്ചെടുക്കണം കേട്ടോ. കുത്തി ഉടച്ചെടുത്താൽ മതി, മിക്സിയിലിട്ട് അരക്കരുത്. അപ്പം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ 3/4 ടീസ്പൂൺ കുരുമുളകും 1/2 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്ര മതി നമുക്ക് ഇതിലേക്കുള്ള പൊടികൾ. അപ്പോൾ ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഈ മസാലയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങിനുള്ള ഉപ്പ് ആയിട്ടിട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ഉരുളക്കിഴങ്ങ് ഉപ്പിടാണ്ടാണ് വേവിച്ചിട്ടുള്ളത്. അപ്പം നമുക്കിനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ചത് വേവിച്ചെടുക്കാം. ഈ തക്കാളി 2 മിനിറ്റ് അടച്ചു വെക്കാം. അപ്പോൾ തന്നെ നമ്മുടെ തക്കാളിയൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഉടച്ചെടുത്ത ഉരുളക്കിഴങ്ങാണ് കേട്ടോ അത്. നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് ഇതിൻ്റെ മസാലയൊക്കെ ഈ ഉരുളക്കിഴങ്ങിൽ പിടിക്കുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ചൂടാറാൻ മാറ്റി വെക്കാം. നമുക്ക് ഇഡ്ഡലി തട്ടിൽ എണ്ണ തേച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ഈ മസാല ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഉരുളകളായിട്ട് എടുത്തിട്ട് ഒന്ന് അമർത്തി കൊടുക്കാം കേട്ടോ. ഇത്ര വലുപ്പത്തിൽ നമുക്ക് ഓരോ ഉരുളകൾ ഉണ്ടാക്കിയെടുക്കാം. ചെറിയ ഉരുളകൾ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ. അങ്ങനെ ഞങ്ങൾക്കിത് ഫുള്ളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം ഞാനൊരു ഇഡ്ഡലി തട്ടിൽ വെള്ളം വെച്ചിട്ട് അതിൽ തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഇഡ്ഡലി മാവാണ് കേട്ടോ. അപ്പം ഞാനിത് പകുതി വരെ നമുക്ക് ഈ തട്ടിൽ ഒഴിച്ചു കൊടുക്കാം. കുഴിയുടെ പകുതി വരെ. അപ്പോൾ എൻ്റെ ഇഡ്ഡലി മാവ് കുറച്ച് ലൂസായി പോയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇഡ്ഡലി മാവ് ലൂസാവാണ്ട് നോക്കണേ. കുറച്ച് വെള്ളം അധികമായി എൻ്റെ ഇഡ്ഡലി മാവിൽ. അപ്പം ഇനി ഞാനിതിലേക്ക് നമ്മുടെ മസാല ഉരുട്ടി വെച്ചത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഓരോന്നായി വെച്ചെടുക്കാം നമുക്ക്. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് ഇഡ്ഡലി മാവ് വീണ്ടും ഒഴിച്ചു കൊടുക്കാം. ഇത് കവർ ചെയ്യുന്ന വിധത്തിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികളൊക്കെ വേഗം മേടിച്ച് കഴിച്ചോളും. ഇഡ്ഡലി തിന്നാത്ത കുട്ടികളും കഴിച്ചോളും. അപ്പോൾ നമ്മളിതൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അടുത്ത തട്ടിലും നമ്മളിതുപോലെ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നന്നായി ഇതിൻ്റെ ഇത് കവർ ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത തട്ട് വെച്ചെടുക്കാം. അതിലേക്കും നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. പകുതി ഒഴിച്ചെടുക്കുക, നമ്മുടെ ഇത് മസാല വെച്ചെടുക്കുക, വീണ്ടും ഒഴിച്ചെടുക്കുക. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് സാധാ ഇഡ്ഡലി വേവിക്കണ പോലെ വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഇഡ്ഡലി ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എൻ്റെ മാവ് ലൂസായതുകൊണ്ടാണ് ഇത് കുഴിഞ്ഞു പോയത്. നിങ്ങൾ മാവ് വെള്ളം അധികം ആവാണ്ട് സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് എടുക്കുന്നുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം മാത്രം നമുക്ക് ഇഡ്ഡലി തട്ടിൽ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോവും. അപ്പോൾ അടുത്തതും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിവിടെ 24 ഇഡ്ഡലി വരെ ഈ മസാല കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ 2 തട്ടും കൂടി 12 ഇഡ്ഡലിയാണ്. അങ്ങനെ ഞാൻ 2 ആവിക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയാണ് കേട്ടോ. അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടോ, നല്ല ടേസ്റ്റാണ് മസാല ഇഡ്ഡലി. ഈ മസാല നല്ല ടേസ്റ്റാണ് ഈ ഇഡ്ഡലിയുടെ ഒപ്പം കഴിക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.